ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബീച്ച് ഡേ വ്ളോഗ് ആട്ടോ. ഈ ഒടിൻ്റെ കൈയും വെച്ചിട്ട് ഞാൻ ബീച്ചിലേക്കാണ് പോകുന്നത്. കുറേ കാലമായിട്ടോ ബീച്ചിലേക്കൊക്കെ പോയിട്ട്, കുറേ കാലമല്ല കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അതിനതാ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലാണെങ്കിൽ ഒടുക്കത്തെ പൊടി കേട്ടോ. ഞങ്ങൾ ഇരിക്കുന്നത് ഫുള്ള് പൊടിയിലാണ്. ബസ്സാണെങ്കിൽ ഒറ്റൊന്ന് പോലും വരുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ നേരം കാത്ത് നിന്നതിന് ശേഷം ഒരു ബസ്സൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളത് ആ ബസ്സൊക്കെ കയറി. അപ്പം ഞങ്ങൾ പോകുന്നത് ബട്ട് റോഡ് ബീച്ചിലേക്കാട്ടോ. അങ്ങനെ നല്ല ദൂരം ഉണ്ടായിട്ടെന്ന് തോന്നുന്നു. എനിക്ക് നല്ല വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല വെയിലും ആയിരുന്നു. അങ്ങനെ പിന്നെ ഇറങ്ങിയത് തന്നെ എനിക്ക് ഭയങ്കര ടയേർഡായിട്ടാണ്. അങ്ങനെ അവിടെ എത്തിയ ഉടനെ കുറച്ച് കടലൊക്കെ മിഠായിയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളതാ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരിക്കായിരുന്നേ. കാരണം നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ വേറെ എങ്ങോട്ടേക്കും. അപ്പം ബീച്ചിലേക്ക് ആരും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും 2 മണിക്കൊന്നും പോകാതിരിക്കുക. കുറച്ച് വെയിലൊക്കെ താന്നതിന് ശേഷം മാത്രം പോവുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ഐസ് ക്യാൻഡിയൊക്കെ കഴിച്ചു, ഒന്ന് തണുപ്പിക്കാമല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനും എൻ്റെ അമ്മയും പിന്നെ വലിയമ്മയും സിസ്റ്റേഴ്സും ആയിരുന്നു കേട്ടോ വന്നത്. അങ്ങനെ ഞങ്ങൾ ഇരുന്ന സ്ഥലത്തുനിന്ന് ഒരടി പോലും മാറിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്കും വെയിലായിരുന്നു കേട്ടോ. ഒന്ന് നടക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു വെയിലുണ്ട്. ആൾക്കാരും ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കര ഞങ്ങളും കുറച്ച് കപ്പിൾസും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരാൾക്ക് വെയിലാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഊഞ്ഞാലും കളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പം ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നും വേറൊരു മരത്തിൻ്റെ ചോട്ടിൽ പോയിരുന്നു കേട്ടോ. അങ്ങനെ വ്യൂ ഒക്കെ കണ്ടിരിക്കായിരുന്നേ. അപ്പോഴാണ് ഈ തൊട്ടാവാടി കണ്ടത്. ഞാൻ അങ്ങനെ കുറച്ച് തൊട്ടാവാടിയൊക്കെ തൊട്ട് വാടിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈവനിങ് ആയിക്കഴിഞ്ഞാൽ എന്തോ ഒരു ബോട്ടിൻ്റെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടത് സംഭവം കറക്റ്റ് എനിക്കറിയില്ല. കാരണം ഞാൻ പണി കഴിഞ്ഞതിന് ശേഷം ബട്ട് റോഡ് ബീച്ചിലേക്ക് ഫസ്റ്റ് ടൈം ആയിട്ടോ വരുന്നത്. പിന്നെ ഇവിടെ ഒരാൾ കണ്ടില്ലേ, നടുക്കടലിൽ പട്ടി കുടുങ്ങിയതുപോലെ ഇതിൻ്റെ മേലോട്ടേക്ക് കയറാൻ നോക്കായിരുന്നു. പക്ഷെ നടുവിലെത്തിയിട്ട് കുറേ നേരമായിട്ട് കുടുങ്ങി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് റോസ്റ്റഡ് കാഷ്യൂസ് ഒക്കെ കഴിച്ചു. ഞങ്ങളത് അങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. പിന്നെ വെയിലൊക്കെ ഒന്ന് കുറച്ച് താഴ്ന്നു വരുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് കുറച്ച് സുഖവും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉപ്പിലിട്ട വാങ്ങാൻ പോയി. ബീച്ചിൽ വന്നാൽ ഉപ്പിലിട്ട ഇല്ലെങ്കിൽ എന്ത് ബീച്ചിൽ. അതിനൊരു ഏലന്തപ്പഴം വാങ്ങി. ഇമ്മ വാങ്ങിയത് പൈനാപ്പിൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിന്ന് ഒരു പീസും കൂടി കഴിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ മക്രോണി കൊണ്ടുവന്നിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ 2 മണിക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മക്രോണി എടുത്തിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് മക്രോണിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ഭയങ്കര ഒരു ക്വയറ്റായിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നേ. ഓവർ ക്രൗഡ് ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ വലിയ റഷ് ഒന്നും ഇല്ലായിരുന്നു. ഒരു ഹറിബറി ഒന്നും അല്ലാത്തൊരു പ്ലേസ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഈ ഒടിഞ്ഞതല്ല കേട്ടോ എൻ്റെ കൈ. അങ്ങനെ ഞാൻ കെട്ടൊക്കെ കഴിച്ചു. കാരണം കെട്ടുണ്ടായിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ ആ മരത്തിൻ്റെ മേലൊക്കെ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ ഈ കണ്ണതാട്ടൻ്റെ ക്യാമറാമാനെ എൻ്റെ എല്ലാ ഫോട്ടോസും എടുത്തെടുത്ത് ഈ കണ്ണക്കുട്ടിയാണ്. അങ്ങനെ പിന്നെ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഈവനിങ് ആയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കാറ്റും അതേപോലെ തന്നെ ഭയങ്കര ഓവർ ക്രൗഡും അല്ല, നല്ലൊരു അടിപൊളി വ്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ട് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടെ. പിന്നെ ഞങ്ങൾ ഈ കളിക്കുന്ന സാധനത്തിൻ്റെ അടുത്തേക്കൊക്കെ പോയി. അങ്ങനെ പോയ പാടനെ എനിക്ക് ഈ സാധനം കേട്ടോ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ എടുത്തു നോക്കിയിട്ടോ. കാരണം എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കേ. കാരണം ഞാൻ എപ്പോഴും 2 മിനിറ്റ് കൂടുമ്പോൾ മിറർ നോക്കുന്ന ആളാട്ടോ കോളേജിൽ നിന്ന്. പക്ഷേ ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം ഞാനിപ്പോൾ വീട്ടിൽ ചൊറി കുത്തിയിരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ ഞാൻ കാര്യമായിട്ട് വന്നത് ഈ ഒരു പട്ടം നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ ഞങ്ങളതാ ജുനുദയും ജൂജു ഒന്ന് വാങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു കുട്ടി കൂടി ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്തു കേട്ടോ. അവൾക്ക് ഇന്ന് കോളേജ് ഉണ്ടായിരുന്നു. അങ്ങനെ കോളേജ് വിട്ടപ്പോൾ നേരെ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതാ ഞങ്ങൾ കടലിൽ കളിക്കാൻ വേണ്ടി പോയിരുന്നേ. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ കടലിൽ കളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് എന്തോ ഒരു ഫുൾ ആവില്ല കേട്ടോ. എന്തോ ഒരു കുറവുള്ളത് പോലെയാണ്. അങ്ങനെ ഞങ്ങൾ കടലിൽ കളിക്കാൻ പോയിരുന്നു. അങ്ങനെ ഒരു ഐശ്വര്യത്തെയൊക്കെ കുറിച്ച് അപ്പോൾ ഈ കണ്ണ ആളാരാ വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്യാമറയും കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തരോ ചോദിച്ചപ്പോൾ എനിക്ക് ആൾക്കൊക്കെ വേഗം ഫോട്ടോ എടുത്ത് തന്നെ എനിക്ക് ആ ഫോട്ടോസ് അയച്ചുതരും ചെയ്തു. നല്ല അടിപൊളി ഫോട്ടോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കാണാം കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ കടലിലൊക്കെ കളിച്ചു. കടലിൽ കളിക്കുമ്പോൾ ഒരു വേറെ തന്നെ സുഖമാണ് ഗായ്സ്. വേറെ തന്നെ സുഖം കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ കടലിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കടലിൽ കളിക്കാതെ പോവില്ല. അങ്ങനെ അതാ കുറേ നേരം കളിച്ച് ആർമാദിച്ചു. പിന്നെ അതങ്ങനെ ആ നനഞ്ഞ മണ്ണിൽ ഇങ്ങനെ ചവിട്ടിയെടുക്കാൻ നല്ല രസമാണല്ലോ. പിന്നെ കടലിൽ കളിച്ചാലുണ്ട് ഏറ്റവും വലിയ ടാസ്ക് വെച്ച് കഴിഞ്ഞാൽ കാലിൽ നിന്നും മണ്ണ് പോക്കാണ്ടത് കേട്ടോ. അപ്പോൾ അത് പോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. അങ്ങനെ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ എൻ്റെ മണ്ണൊക്കെ പോക്കി. അങ്ങനെ അപ്പോഴത്തേനും ഇവിടെ വേറൊരു സംഭവം തുടങ്ങിയിരുന്നേ. അപ്പോൾ കുട്ടികൾ മൊത്തം ഇതിൽ കളിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ കളിക്കണം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പൂതി കേട്ടോ. വൈ ഷുഡ് കിഡ്സ് ഹാവ് ഓൾ ദി ഫൺ. അങ്ങനെ ഞങ്ങളും കയറി അതിൽ കളിച്ച്. അങ്ങനെ അവിടെ വേറൊരാൾ കയറിയപ്പോൾ വെള്ളം വരുന്നില്ലായിരുന്നു കേട്ടോ. ഐശ്വര്യമുള്ള ആൾക്കാർ
കയറിയാൽ മാത്രം വെള്ളം വരുള്ളൂ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തെങ്കിലും വെള്ളമൊന്നും വന്നില്ലായിരുന്നു. അങ്ങനെ ഇറങ്ങി അങ്ങനെ ഞങ്ങളെല്ലാവരും ഏകദേശം നനഞ്ഞ് കുളിച്ച് വെള്ളത്തിൽ വീണ കോഴികളെ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആയിരുന്നേ പോയത്. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നിട്ട് ഇന്നത്തെ ഒരു ഡേ തന്നെ ഇഷ്ടപ്പെട്ടത്. ഒരു നല്ല അടിപൊളി ഡേ ആയിരുന്നു കേട്ടോ. ഫസ്റ്റൊക്കെ കുറച്ച് ചടപ്പാണെങ്കിലും പിന്നെ ആ ഒരു ഈവനിങ് വെയിലൊക്കെ പോയപ്പം നല്ല അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാവരും നല്ലതുപോലെ എൻജോയ് ചെയ്തിരുന്നേ. അങ്ങനെ പിന്നെ അതൊക്കെ കുറേ നേരം കളിച്ചതിന് ശേഷം ഞങ്ങളതാ സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗത്തേക്ക് പോയായിരുന്നു കേട്ടോ. കാരണം അവിടെ എന്താണെന്ന് നോക്കാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് പോയായിരുന്നു. അങ്ങനെ അവിടെ പോയപ്പം സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെഡൽ ബോട്ടും അതേപോലെ തന്നെ മറ്റേതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആൾ കയറിയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്ന എന്തോ ഒരു സംഭവമാണെന്ന് തോന്നുന്നു. അതൊക്കെ ആയിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളാരും കയറിയിട്ടില്ലായിരുന്നേ. കാരണം അത് കുട്ടികളത് മാത്രമാണ് തോന്നുന്നത്, എന്താ അറിയില്ല. പക്ഷെ അവിടെ മുതിർന്നവർക്ക് എഴുതി വെച്ചിരിക്കണം. പക്ഷെ ഞങ്ങൾ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാഷിൻ്റെ റേറ്റിൻ്റെ ഒക്കെ ഞാനൊന്ന് വെറുതെ ഇട്ടതാണ്. ആരെങ്കിലും പോകണമെങ്കിൽ നിങ്ങൾക്ക് ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങളത് ആ ബീച്ചിൽ നിന്ന് പോയായിരുന്നു. പക്ഷേ ബട്ടർവുഡ് ബീച്ചിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ടെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേറെ എവിടെയും പോകാമല്ലോ വിചാരിച്ചു. അങ്ങനെ പിന്നെ അതാ നേരെ ബസ്സൊക്കെ കയറി ഞങ്ങളിങ്ങനെ പോവായിരുന്നു കേട്ടോ. അങ്ങനെ പോണ വഴിക്ക് അതാ പാളയത്തെത്തിയപ്പോൾ നല്ല ബ്ലോക്ക് കേട്ടോ. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വണ്ടി അനങ്ങുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ കുറേ നേരം ഇരുന്നപ്പം ഭയങ്കര വിശപ്പെട്ടോ. ഈ ഏടായിട്ട് എനിക്ക് എപ്പോൾ നോക്കിയാലും വിശപ്പാണ്. അങ്ങനെ ഞാൻ കടലൊക്കെ മിഠായിയൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ച് ബാക്കോട്ടേക്ക് നോക്കിയപ്പോഴാണ് കണ്ടത് ഒരാൾ നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്ഥലത്തെത്തിയപ്പം അത് നമ്മുടെ ബർഗർ ലോഞ്ചിലേക്കായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അങ്ങനെ ഇതായി കണ്ടത് ജൂജു അവിടുന്ന് ബീച്ചിൽ നിന്ന് വാങ്ങിയതാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അതിലൊക്കെ കളിച്ചു. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് നമ്മുടെ ആനിമൽ ഫ്രൈസ് ആട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് സാധനം കേട്ടോ ഇത്. നല്ല ക്വാണ്ടിറ്റിയാണ്. 3 ആൾക്കാർക്കൊക്കെ ഈ ഒരു സാധനം നല്ലതുപോലെ ഇരുന്ന് കഴിക്കാം. അപ്പം ഞങ്ങൾ 2 വാങ്ങിയത്. ഞങ്ങൾ 6 ആൾക്കാരും കഴിച്ച് തീർത്തിട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങളതാ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പം കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ നമ്മുടെ റിലയൻസിലേക്കായിരുന്നു കയറിയത്. അപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മുടെ ക്രിസ്മസ് ആവാനായിരിക്കണല്ലോ ഉണ്ടത്. കാരണം റിലയൻസ് മൊത്തം സ്റ്റാറും ക്രിസ്മസ് ട്രീ ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പ്ലം കേക്കും ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ പ്ലം കേക്കാണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഇമ്മക്കും വലിയമ്മക്കും ആയിരുന്നു കേട്ടോ. അങ്ങനെ അവരവിടുന്ന് എന്തൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളിവിടെ കുറേ എന്തൊക്കെ നോക്കി. അങ്ങനെ സാധനമൊക്കെ വാങ്ങി പോണ വഴിക്ക് അതാ ഒരു കോഴിക്കുട്ടീനൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് വെറുതെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നടന്നപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. അങ്ങനെ ഒരു നാരങ്ങ സോഡയും കുടിച്ചപ്പോഴാട്ടോ എൻ്റെ ഒരു ശ്വാസം അങ്ങോട്ട് നേരേക്ക് വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. ബൈ ടാറ്റാ.